ഹായ്, എല്ലാവർക്കും നമസ്കാരം. സ്കോറ സ്പേസിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിൻ്റെ രണ്ടാമത്തെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ് ആണെന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ സപ്ലൈകോ എന്നുള്ള ടോപ്പിക്ക് നമ്മൾ പഠിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാമത്തെ ടോപ്പിക്കായ കേരളത്തിലെ പൊതുവിതരണ സംവിധാനവും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ടോപ്പിക് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും പൊതുവിതരണ സംവിധാനം, അങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിനെ കുറിച്ചാണ്. അതിനുശേഷം നമുക്ക് പൊതുവിതരണ സംവിധാനം അത് പഠിക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്, അല്ലെങ്കിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് എന്തൊക്കെയാണ് ചെയ്യുന്നത്? പൊതുവിതരണം, ഉപഭോക്തൃ അവബോധം പ്രോത്സാഹിപ്പിക്കൽ, ഉപഭോക്താക്കളുടെ താല്പര്യം സംരക്ഷിക്കൽ എന്നീ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന കേരള സർക്കാർ വകുപ്പാണ് ഏത്? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അഥവാ ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്. എന്താണ് പൊതുവിതരണം, ഉപഭോക്തൃ അവബോധം പ്രോത്സാഹിപ്പിക്കൽ, ഉപഭോക്താക്കളുടെ താല്പര്യം സംരക്ഷിക്കൽ എന്നീ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന കേരള സർക്കാർ വകുപ്പാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. ഇനി ഈ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പ്രധാന കർത്തവ്യം എന്താണെന്ന് വെച്ചാൽ കേരള സംസ്ഥാനത്തിന്റെ ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുക എന്നതാണ് ഈ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പ്രധാന കർത്തവ്യം. എന്താണ് കേരള സംസ്ഥാനത്തിന്റെ ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുക എന്നതാണ് ഈ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പ്രധാന കർത്തവ്യം. ഇനി മറ്റൊരു പോയിന്റ്, ഭാരത സർക്കാർ നിശ്ചയിക്കുന്ന താങ്ങുവില നൽകി കർഷകരിൽ നിന്ന് ഭക്ഷ്യസാധനങ്ങൾ സംഭരിക്കുക എന്നുള്ളത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ചുമതലയാണ്. ഓക്കെ, അപ്പൊ ഈ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ് ഭാരത സർക്കാർ നിശ്ചയിക്കുന്ന താങ്ങുവില നൽകി, താങ്ങുവില എന്ന് പറയുമ്പോഴത്തേക്കും മിനിമം സപ്പോർട്ട് പ്രൈസ്, ഈ താങ്ങുവില നൽകി കർഷകരിൽ നിന്നും ഭക്ഷ്യസാധനങ്ങൾ സംഭരിക്കുന്നത് ആരാണ്? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ്. എന്നിട്ട് ഈ ശേഖരിച്ച ഭക്ഷ്യധാനങ്ങൾ കുറ്റമറ്റ രീതിയിൽ വിതരണം ചെയ്യുക എന്നുള്ളതും ആരുടെ ചുമതലയാണ്? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ചുമതലയാണ്. അപ്പൊ ഈ ഭാരത സർക്കാർ നിശ്ചയിക്കുന്ന മിനിമം സപ്പോർട്ട് പ്രൈസ് നൽകി കർഷകരിൽ നിന്ന് ഭക്ഷ്യസാധനങ്ങൾ സംഭരിക്കും, എന്നിട്ട് ഈ ശേഖരിച്ച ഭക്ഷ്യസാധനങ്ങൾ കുറ്റമറ്റ രീതിയിൽ വിതരണം ചെയ്യും. കുറ്റമറ്റ രീതിയിൽ വിതരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈക്വലായിട്ട് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. നമ്മൾ മുൻഗണനാ രീതി അനുസരിച്ച് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, റേഷനിങ് സംവിധാനത്തിലൂടെയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, വിതരണം ചെയ്യും. അതാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പ്രധാന ഫംഗ്ഷൻസ്, പ്രധാന ചുമതലകൾ. അടുത്തത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭരണനിർവഹണം നടക്കുന്ന മൂന്ന് തലങ്ങളുണ്ട്. ഓക്കെ, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭരണനിർവഹണം നടക്കുന്ന മൂന്ന് തലങ്ങളുണ്ട്: സംസ്ഥാന തലം, ജില്ലാതലം, താലൂക്ക് തലം. അപ്പൊ സംസ്ഥാന തലം എന്ന് പറയുമ്പോഴത്തേക്കും കമ്മീഷണറേറ്റ് എന്ന് പറയും, ജില്ലാ തലം എന്ന് പറയുമ്പോഴത്തേക്കും ജില്ലാ സപ്ലൈ ഓഫീസുകൾ എന്ന് പറയും, താലൂക്ക് തലം എന്ന് പറയുമ്പോഴത്തേക്കും താലൂക്ക് സപ്ലൈ ഓഫീസുകൾ എന്ന് പറയും. അപ്പം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭരണനിർവഹണം നടക്കുന്ന മൂന്ന് തലങ്ങൾ: കമ്മീഷണറേറ്റ് അഥവാ സംസ്ഥാന തലം, ജില്ലാ സപ്ലൈ ഓഫീസുകൾ ജില്ലാ തലം, താലൂക്ക് സപ്ലൈ ഓഫീസുകൾ താലൂക്ക് തലം. ഓക്കെയാണല്ലോ. അപ്പൊ നമ്മളിപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിനെ കുറിച്ചുള്ള ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്, സ്ഥിരമായിട്ട് ചോദിക്കാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്, നമുക്ക് നോക്കാം. കേരളത്തിലെ ആദ്യ ഭക്ഷ്യമന്ത്രി കെ സി ജോർജ് ആണ് കേരളത്തിലെ ആദ്യ ഭക്ഷ്യമന്ത്രി. ഇനി നിലവിൽ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ്? നമ്മൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിനെ കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ, പൊതുവിതരണ വകുപ്പിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണെന്നുള്ളത്. ഉത്തരം അഡ്വക്കേറ്റ് ജി ആർ അനിൽ ആണ് നിലവിലെ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി. ഇനി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ തലവൻ ആരാണ്? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ തലവൻ ആരാണെന്ന് വെച്ചാൽ കമ്മീഷണർ ഓഫ് സിവിൽ സപ്ലൈസ് ആണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ തലവൻ. കമ്മീഷണർ ഓഫ് സിവിൽ സപ്ലൈസ് ആണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ തലവൻ. ഇനി നിലവിലെ കേരള സിവിൽ സപ്ലൈസ് കമ്മീഷണർ ആരാണപ്പോൾ? അപ്പോൾ പറഞ്ഞു ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ തലവൻ ആരാണ്? കമ്മീഷണർ ഓഫ് സിവിൽ സപ്ലൈസ് ആണ്. അപ്പോൾ നിലവിൽ കേരള സിവിൽ സപ്ലൈസ് കമ്മീഷണർ ആരാണ്? ഡി സജിത് ബാബു ഐ എ എസ് ആണ് നിലവിൽ കേരള സിവിൽ സപ്ലൈസ് കമ്മീഷണർ. അടുത്തത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവ് ആരാണ്? അതും കമ്മീഷണർ ഓഫ് സിവിൽ സപ്ലൈസ് ആണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവ് ആരാണ്? കമ്മീഷണർ ഓഫ് സിവിൽ സപ്ലൈസ്. ഇനി അടുത്തത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭരണവിഭാഗം തലവൻ ആരാണ്? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭരണവിഭാഗം തലവൻ ആരാണ്? ഡയറക്ടർ ഓഫ് സിവിൽ സപ്ലൈസ് ആണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭരണവിഭാഗം തലവൻ. ഇത്രയും കാര്യങ്ങള് നന്നായിട്ട് ഓർത്തിരിക്കാം. ഓക്കെ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിച്ചൊക്കെ ചോദിക്കാറുള്ളതാണ്. ഇനി
ഒരു വ്യക്തിക്ക് ഒരു ദിവസം 370 ഗ്രാം ഭക്ഷ്യധാന്യങ്ങൾ എന്ന ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ കണക്ക് പ്രകാരം കേരളത്തിൽ ഒരു വ്യക്തിക്ക് പ്രതിമാസം ലഭ്യമാക്കേണ്ട ഭക്ഷ്യധാന്യം എത്രയാണ്? 13 കിലോഗ്രാം ധാന്യമാണ് കേരളത്തിൽ ഒരു വ്യക്തിക്ക് പ്രതിമാസം ലഭ്യമാക്കേണ്ട ഭക്ഷ്യധാന്യം. ഏതിന്റെ അടിസ്ഥാനത്തിൽ അത് പറഞ്ഞിരിക്കുന്നേ? ഒരു വ്യക്തിക്ക് ഒരു ദിവസം 370 ഗ്രാം ഭക്ഷ്യധാന്യങ്ങൾ എന്ന ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ കണക്ക് പ്രകാരമാണ് ഈ ഒരു എസ്റ്റിമേറ്റ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാണ് 13 കിലോഗ്രാം ധാന്യം. അപ്പൊ ഇങ്ങനെയുള്ള പോയിന്റുകളൊക്കെ ഓർത്ത് വയ്ക്കുക, കാരണം ഇപ്പൊ നമുക്ക് അറിയാലോ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഈ പോയിന്റ് തന്നെ കുറച്ച് മോഡിഫൈ ചെയ്ത് ചിലപ്പോൾ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന് പകരം വേറെ ഏതെങ്കിലും ഒരു സംഘടന പറഞ്ഞിട്ട് അവരാണ് ഈ ഒരു കണക്ക് കൊണ്ടുവന്നതെന്നൊക്കെ വേണമെങ്കിൽ ഓപ്ഷൻസിൽ ഉണ്ടാവും. അപ്പൊ അത് തെറ്റാണ് അല്ലെ. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ വായിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ PSC മോഡൽ അനുസരിച്ച് എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ശ്രദ്ധിച്ച് തന്നെ വായിച്ച എല്ലാ ഉത്തരങ്ങളും നമ്മൾ ശരിക്കും ജസ്റ്റ് നമ്മൾ കാണപ്പാടം പഠിച്ചാൽ മാത്രം പോരല്ലോ, നമ്മൾ ശരിക്കും വായിച്ച് തന്നെ പഠിക്കണം അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോട്ട് ചെയ്ത് വയ്ക്കാം. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ കണക്ക് പ്രകാരമാണ് ഈ ഒരു എസ്റ്റിമേറ്റ് പറഞ്ഞിരിക്കുന്നത്, എത്ര? 13 കിലോഗ്രാം ധാന്യം. ഓക്കെ അല്ലേ. അപ്പോ അത്ര അതായിരുന്നു എന്ത് പൊതുവിതരണ വകുപ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ടോപ്പിക്കായ പൊതുവിതരണ സംവിധാനത്തിലോട്ടാണ് പോകുന്നത്. പൊതുവിതരണ സംവിധാനം, പൊതുവിതരണ സംവിധാനം എന്താണ്? പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം. കേന്ദ്ര സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ ദാരിദ്ര്യ നിർമാർജന പ്രവർത്തനങ്ങളുടെ പ്രാഥമിക പരിപാടിയാണ് ഏത്? പൊതുവിതരണ സംവിധാനം. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ ദാരിദ്ര്യ നിർമാർജന പ്രവർത്തനങ്ങളുടെ പ്രാഥമിക പരിപാടിയാണ് ഏത്? പൊതുവിതരണ സംവിധാനം. ഇത്രേ ഉള്ളൂ. നമുക്ക് ഈ പോവേർട്ടി, നമ്മുടെ ഈ ദാരിദ്ര്യം ഒക്കെ മാറണമെങ്കിൽ നമുക്ക് എന്താ വേണ്ടേ? പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ വേണം, പൊതുവിതരണം വേണം. അപ്പോൾ അത്, അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ ദാരിദ്ര്യ നിർമാർജന പ്രവർത്തനങ്ങളുടെ ഒരു പ്രാഥമിക പരിപാടിയാണ് ഏത്? പൊതുവിതരണം സംവിധാനം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഈ പൊതുവിതരണ സംവിധാനം ആയി ബന്ധപ്പെട്ട കുറച്ച് വർഷങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ഈ ഒരു ടോപ്പിക്കിൽ കുറച്ച് വർഷങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഞാനത് ഒരുമിച്ച് ആക്കിയേക്കുവാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുമിച്ച് ആ വർഷങ്ങൾ പഠിക്കാം. ഇത് അവിടെ ഇവിടെ ആയിട്ടാണ് ബുക്കുകളിൽ കിടക്കുന്നത്. അപ്പൊ ഞാൻ വർഷങ്ങളൊന്ന് ഒരുമിച്ച് ആക്കിയിട്ടുണ്ട് നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടി. അതിൽ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് വെച്ചാല് കേരളത്തിൽ പൊതുവിതരണ സംവിധാനത്തിന്റെ ആരംഭഘട്ടം എപ്പോഴാണ്? ഈ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിന്റെ ആരംഭം എപ്പോഴാണെന്ന് വെച്ചാൽ 2nd World War സമയത്താണ് ഈ കേരളത്തിൽ പൊതുവിതരണ സംവിധാനത്തിന്റെ ആരംഭഘട്ടം. 2nd World War. ഇനി കേരളത്തിൽ പൊതുവിതരണ സംവിധാനം ഉണ്ടാവാതിരുന്ന വർഷങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ 1954 ഉം 1956 ഉം കേരളത്തിൽ പൊതുവിതരണ സംവിധാനം ഉണ്ടാവാതിരുന്ന വർഷങ്ങൾ. അടുത്തത്, കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം സംസ്ഥാന സർക്കാർ പാവങ്ങൾക്കും നിർധനർക്കും അരി ലഭ്യമാക്കുന്നതിനായി പൊതുവിതരണ സമ്പ്രദായം കൊണ്ടുവന്ന വർഷം ഏതാണ്? 1957. അപ്പൊ എന്താണ്? കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം സംസ്ഥാന സർക്കാർ പാവങ്ങൾക്കും നിർധനർക്കും അരി ലഭ്യമാക്കുന്നതിനായി പൊതുവിതരണ സമ്പ്രദായം കൊണ്ടുവന്ന വർഷം ഏതാണ്? 1957. അടുത്തത്, ഔപചാരിക തലത്തിൽ കേരളത്തിൽ റേഷനിങ് സമ്പ്രദായം നിലവിൽ വന്ന വർഷം ഏതാണ്? 1964 നവംബർ 1. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് റേഷൻ അല്ലെ. റേഷൻ കട, റേഷനിങ് എന്നൊക്കെ നമുക്ക് എപ്പോഴും നമ്മൾ നിത്യജീവിതത്തിൽ കേൾക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോ ഈ ഔപചാരിക തലത്തില് ഈ കേരളത്തിൽ ഈ റേഷനിങ് സമ്പ്രദായം നിലവിൽ വന്ന വർഷം എന്നാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? 1964 നവംബർ 1 ഏത് റേഷനിങ് സമ്പ്രദായം നിലവിൽ വന്നത്? ഔപചാരിക തലത്തിൽ റേഷനിങ് സമ്പ്രദായം കേരളത്തിൽ നിലവിൽ വന്ന വർഷം 1964 നവംബർ 1. ഇനി അടുത്തൊരു പോയിന്റാണ്, കേരളത്തിൽ സാർവത്രികവും നിയമവിധേയവുമായി റേഷനിങ് സംവിധാനം നിലവിൽ വന്ന വർഷം ഏതാണ്? 1965 ജൂലൈ 1. നമ്മൾ ഇതിനു മുമ്പ് പഠിച്ച എന്താണ്? ഔപചാരിക തലത്തിൽ ഔപചാരികമായി റേഷനിങ് സമ്പ്രദായം നിലവിൽ വന്ന വർഷമാണ് 1964 നവംബർ 1. ഇനി സാർവത്രികവും നിയമവിധേയവുമായ റേഷനിങ് സംവിധാനം നിലവിൽ വന്ന വർഷം ഏതാണ്? അത് 1965 ജൂലൈ 1. ഇനി ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പഠിക്കാവുന്ന ഒന്നും കൂടെയാണിത്. കേരള റേഷനിങ് ഓർഡർ നിലവിൽ വന്ന വർഷം 1966 ജൂലൈ 1. ഓരോ വർഷം കൂടുന്നു. ആദ്യം 1964, പിന്നെ 1965, പിന്നെ 1966.
അപ്പോൾ കേരള റേഷനിങ് ഓർഡർ നിലവിൽ വന്ന വർഷം 1966 ജൂലൈ 1. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഇനി മറ്റൊരു കാര്യമാണ് കേരളം TDPSലേക്ക് മാറിയ വർഷം. കേരളം TDPSലേക്ക് മാറിയ വർഷം എന്താണ് TDPS? ടാർജറ്റഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ആണ് TDPS. ട്രാൻസ്പെറന്റ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ആണ് TDPS. അപ്പൊ എന്നാണ്, ഏത് വർഷമാണ് കേരളം ഈ ടാർജറ്റഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിലോട്ട് മാറിയത്? 1997 കേരളം TDPSലേക്ക് മാറിയത്, 1997. ഓക്കെ അല്ലേ? അപ്പൊ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? പൊതുവിതരണ സംവിധാനം, പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് പൊതുവിതരണ സംവിധാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. എന്തൊക്കെയാണ് പൊതുവിതരണ സംവിധാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ? ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതുമ്പോൾ ഇങ്ങനെയുള്ള പ്രധാന ലക്ഷ്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോ പോയിന്റും ശരിക്കും മനസ്സിലാക്കി തന്നെ പോവുക. ഒന്നാമത്തെയാണ് വില സ്ഥിരത നിലനിർത്തുന്നു, അല്ലെ? ഇങ്ങനെ ഇടക്കിടക്ക് ഈ വില അങ്ങനെ കൂടുന്നതൊക്കെ ഒരു പരിധി വരെ ഈ പൊതുവിതരണ സംവിധാനം വരെ നമുക്ക് വഴി നമുക്ക് ഒന്ന് നിലനിർത്താൻ പറ്റും. നമുക്ക് വില നമുക്ക് അധികം കൂടാതെയും കുറയ്ക്കാതെ നമുക്ക് സാധനങ്ങൾ ഈ പൊതുവിതരണ സംവിധാനം വഴി നമുക്ക് ലഭിക്കുന്നു. അതാണ് വില സ്ഥിരത നിലനിർത്തുന്നു. ഇനി ദരിദ്ര ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ ഉന്നമനം അതാണ് മറ്റൊന്ന്. ദരിദ്ര ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ ഉന്നമനം അതെങ്ങനെയാന്ന് വെച്ചാൽ, അവർക്ക് ആവശ്യം വേണ്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ ന്യായവില കേന്ദ്രങ്ങൾ വഴി സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുന്നു. അപ്പൊ അങ്ങനെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ദരിദ്ര ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ ഉന്നമനം ഉണ്ടാക്കാൻ പറ്റും. കാരണം അവർക്ക് വേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഈ ന്യായവില കേന്ദ്രങ്ങൾ വഴി സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുന്നു. ഓക്കെ, സബ്സിഡി നിരക്കിൽ ഈ ന്യായവില കേന്ദ്രങ്ങൾ വഴി ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കുന്നു. റേഷനിങ് സമ്പ്രദായം, സപ്ലൈകോ പോലുള്ള ന്യായവില കേന്ദ്രങ്ങൾ വഴി അവർക്ക് ആവശ്യം വേണ്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുന്നു. അതും പൊതുവിതരണ സംവിധാനത്തിന്റെ മറ്റൊരു പ്രധാന ലക്ഷ്യമാണ്, ദരിദ്ര ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ ഉന്നമനം. അടുത്തത് ഭക്ഷ്യവസ്തുക്കളുടെ ദൗർബല്യം പരിഹരിക്കുന്നതിനുള്ള റേഷനിങ് സംവിധാനം. ഭക്ഷ്യവസ്തുക്കളുടെ ദൗർബല്യം പരിഹരിക്കുന്നതിനുള്ള റേഷനിങ് സംവിധാനം അതാണ് മറ്റൊരു ലക്ഷ്യം. ഇപ്പോൾ ഭക്ഷ്യവസ്തുക്കളുടെ ക്ഷാമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്നതിന് റേഷനിങ് സംവിധാനം. നമുക്ക് പറയാം ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു ഭക്ഷ്യവസ്തുക്കൾക്കൊക്കെ വേണ്ടി. അപ്പോൾ ആ സമയത്ത് നമുക്ക് റേഷൻ ഉണ്ടായിരുന്നു, അല്ലേ? അപ്പോൾ അതുവഴി നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു. അപ്പം അത് ഒരു മറ്റൊരു ലക്ഷ്യമാണ് ഈ പൊതുവിതരണ സംവിധാനത്തിൻ്റെ. സ്വകാര്യ കച്ചവടത്തെ നിയന്ത്രിക്കുന്നു. നമുക്കറിയാം സ്വകാര്യ കച്ചവടത്തെ നിയന്ത്രിക്കുന്നതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഈ പൊതുവിതരണ സംവിധാനം. ഈ സപ്ലൈകോ, റേഷൻ കട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, മാവേലി സ്റ്റോറുകൾ, ഇതൊക്കെ വളരെയധികം സ്വകാര്യ കച്ചവടത്തെ നിയന്ത്രിക്കുന്നു. കാരണം ഈ നമുക്ക് വില കുറച്ച് സാധനങ്ങൾ ലഭിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി സാധനങ്ങൾ വില കുറച്ച് ലഭിക്കുമ്പോൾ നമുക്ക് അധികം ആശ്രയിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഈ സ്വകാര്യ കച്ചവടക്കാർക്ക് മുതലെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഗുണം ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ റേഷനിങ്ങും പൊതുവിതരണ സംവിധാനവും ഒക്കെ നിൽക്കുവാണെങ്കിലും നമ്മുടെ ഈ സ്വകാര്യ കച്ചവട കടകളിലേക്ക് സാധനങ്ങളുടെ വില ഒരുപാട് കൂടും. കാരണം പിന്നെ നമുക്ക് അവരെ ആശ്രയിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ അവരതനുസരിച്ച് വില കൂട്ടും, നമുക്ക് വളരെയധികം വില കൊടുക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള ഈ പൊതുവിതരണ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെയാണ് എല്ലായിടത്തും ഒരു മിതമായ വിലയ്ക്കൊക്കെ നമുക്ക് സാധനങ്ങൾ ലഭ്യമാകുന്നത്. ഈവൺ നമുക്ക് സ്വകാര്യ കടകളിലാണെങ്കിലും ഒരു മിതമായ വിലയ്ക്ക് ലഭ്യമാകുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള പൊതുവിതരണ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ടാണ്. കാരണം നമുക്ക് ഈ സ്വകാര്യ കച്ചവടത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇനി സാമൂഹിക നീതി ഉറപ്പാക്കിക്കൊണ്ട് സുസ്ഥിര വികസനം ഉറപ്പുവരുത്തുന്നു. ഓക്കെ, സാമൂഹിക നീതി ഉറപ്പാക്കിക്കൊണ്ട് സുസ്ഥിര വികസനം ഉറപ്പുവരുത്തുന്നു. ഇതൊക്കെയാണ് പൊതുവിതരണ സംവിധാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഓർത്തിരിക്കുക, എല്ലാ പോയിന്റുകളും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊന്ന് ശരിക്കും മനസ്സിരുത്തി വായിച്ച് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മളിപ്പോൾ പഠിച്ചത് പൊതുവിതരണ സംവിധാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളാണ് പഠിച്ചത്. ഇനി നമുക്ക് പൊതുവിതരണ സംവിധാനത്തിന്റെ പ്രധാന സവിശേഷതകൾ പഠിക്കാനുണ്ട്. സവിശേഷതകൾ എന്തൊക്കെയാണ്? ഒന്ന്, സാർവത്രികത, യൂണിവേഴ്സൽ സാർവത്രികത. പിന്നൊന്ന്, ഉപയോഗത്തിന്റെ ഉയർന്ന നിലവാരം. ന്യായവില കേന്ദ്രങ്ങളുമായി ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ശക്തമായ വിതരണ ശൃംഖല. ബന്ധിപ്പിക്കപ്പെട്ട് കിടക്കുന്ന ശക്തമായ വിതരണ ശൃംഖല. ഗ്രാമീണ മേഖലകളിലെ സജീവത. ഗ്രാമീണ മേഖലകളിലൊക്കെ എന്തുണ്ട്? ഈ പൊതുവിതരണ സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
പൊതുവിതരണ സമ്പ്രദായത്തിന്റെ വിജയകരമായ ഉപയോഗം മാക്സിമം നമ്മൾ നല്ല രീതിയിൽ തന്നെ വിജയകരമായി നമ്മൾ ഈ പൊതുവിതരണ സമ്പ്രദായം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ പൊതുവിതരണ സംവിധാനത്തിന്റെ സവിശേഷതകൾ. ഒന്ന് സാർവത്രികത, പിന്നെ ഉപയോഗത്തിന്റെ ഉയർന്ന നിലവാരം, ന്യായവില കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ട് കിടക്കുന്ന ശക്തമായ വിതരണ ശൃംഖല. കാരണം നമ്മുടെ പൊതുവിതരണ സംവിധാനം ഇങ്ങനെ വലിയൊരു ശൃംഖലയായിട്ട് കിടക്കുവാണ്, എല്ലാ ന്യായവില കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ട് കിടക്കുന്ന ഒരു വിതരണ ശൃംഖലയാണ് ഇത് നമ്മുടെ പൊതുവിതരണ സംവിധാനം. റേഷൻ കട, സപ്ലൈകോ, ശബരി, മാവേലി സ്റ്റോർ, അങ്ങനെ അങ്ങനെ ഒരുപാട്. ഓക്കെ, ഇനി ഗ്രാമീണ മേഖലകളിലെ സജീവത, പിന്നെ പൊതുവിതരണ സമ്പ്രദായത്തിന്റെ വിജയകരമായ ഉപയോഗം, ഇതൊക്കെയാണ് എന്ത് പൊതുവിതരണ സംവിധാനത്തിന്റെ പ്രധാന സവിശേഷതകൾ. ഇനി നമ്മൾ പൊതുവിതരണ സംവിധാനം പഠിക്കുമ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് റേഷനിങ് സംവിധാനത്തിനെ കുറിച്ച്, അല്ലെ? നമുക്ക് ഒരു പൊതുവിതരണ സംവിധാനം കുറെ അധികം നടത്തുന്നത് ഈ റേഷൻ കടകളിലൂടെയൊക്കെയാണ് കുറെ അധികം നല്ല രീതിയിൽ പൊതുവിതരണം നടത്തുന്നത്. അപ്പൊ നമ്മൾ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ് റേഷനിങ് സംവിധാനത്തിനെ കുറിച്ച്. നമുക്ക് പഠിക്കാനുള്ളതാണ്, റേഷനിങ് സംവിധാനത്തിൽ കുടുംബം എന്നത് ഒരേ സ്ഥലത്ത് താമസിക്കുകയും ഒരേ സ്ഥലത്ത് ഒരേ അടുക്കളയിൽ പാചകം ചെയ്യുകയും ആഹാരം പങ്കുവെക്കുകയും ചെയ്യുന്ന വ്യക്തികളുടെ കൂട്ടായ്മയാണ്. അപ്പൊ നമ്മുടെ റേഷനിങ് സംവിധാനത്തിൽ കുടുംബം എന്നത് എന്താണെന്നാണ് പറയുന്നത്? റേഷനിങ് സംവിധാനത്തിൽ കുടുംബത്തിന്റെ ഒരു ഡെഫിനിഷൻ ആണ് പറയുന്നത്, ഒരേ സ്ഥലത്ത് താമസിക്കുകയും ഒരേ സ്ഥലത്ത് ഒരേ അടുക്കളയിൽ പാചകം ചെയ്യുകയും ആഹാരം പങ്കുവെക്കുകയും ചെയ്യുന്ന വ്യക്തികളുടെ കൂട്ടായ്മയാണ് ഏത്? കുടുംബം, റേഷനിങ് സംവിധാനത്തിൽ. ഇനി റേഷൻ കാർഡ് ഒരു വ്യക്തിക്കോ കുടുംബത്തിനോ അനുവദിക്കാവുന്നതാണ്. റേഷൻ കടകളിലൂടെയാണ് പൊതുവിതരണം സുഗമമാക്കുന്നത്, അല്ലെ? ഈ പൊതുവിതരണ കേന്ദ്രങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, ഈ പൊതുവിതരണ സംവിധാനത്തിന് ഉപയോഗിക്കുന്നത് ഏതാണ്? റേഷൻ കടകളിലൂടെയാണ് നല്ല രീതിയിൽ പൊതുവിതരണം നടക്കുന്നത്. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, ഇപ്പൊ തന്നെ കോവിഡ് സമയത്ത് നമുക്ക് അരി, പലവ്യഞ്ജനങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് റേഷൻ കടകളിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പൊ സപ്ലൈകോ എന്നൊക്കെ പലവ്യഞ്ജനങ്ങൾ റേഷൻ കടകളിലൂടെയാണ് നമുക്ക് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്, റേഷൻ കടകളിലൂടെയാണ് പൊതുവിതരണ കേന്ദ്രങ്ങൾ പൊതുവിതരണം സുഗമമാക്കുന്നത്. ഇനി 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീയുടെ പേരിലായിരിക്കും റേഷൻ കാർഡ് നൽകുന്നത്. അപ്പോ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീയുടെ പേരിലായിരിക്കും റേഷൻ കാർഡ് നൽകുന്നത്. ഇങ്ങനെ ആരുമില്ലാത്ത സാഹചര്യത്തിൽ മാത്രമേ പുരുഷന്മാരെ തലവന്മാരെ പരിഗണിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ റേഷൻ കാർഡൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, നമ്മുടെ വീട്ടിലെ കുടുംബിനി അല്ലെങ്കിൽ അമ്മ അങ്ങനെ അമ്മയൊക്കെ ആയിരിക്കും നമ്മുടെ റേഷൻ കാർഡിന്റെ എന്താ ഒരു ഉടമസ്ഥ എന്ന് പറയുന്നത്, അല്ലെ? അപ്പോ കാരണം പുരുഷന്മാരെക്കാളും പ്രയോറിറ്റി കൊടുത്തിരിക്കുന്ന ആർക്കാണ് അവിടെ? സ്ത്രീകൾക്കാണ്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീയുടെ പേരിലായിരിക്കും റേഷൻ കാർഡ് നൽകുന്നത്. ഇങ്ങനെ ആരുമില്ലാത്ത സാഹചര്യത്തിൽ മാത്രമേ പുരുഷന്മാരെ തലവന്മാരെ പരിഗണിക്കുകയുള്ളൂ. ഓക്കെ, ഇനി പുതിയ റേഷൻ കാർഡിനുള്ള അപേക്ഷ പരിഗണിച്ച് അംഗീകാരം നൽകുന്ന വ്യക്തി ആരാണ്? താലൂക്ക് സപ്ലൈ ഓഫീസറാണ് പുതിയ റേഷൻ കാർഡിനുള്ള അപേക്ഷ പരിഗണിച്ച് അംഗീകാരം നൽകുന്ന വ്യക്തി, താലൂക്ക് സപ്ലൈ ഓഫീസർ. ഇനി ഭക്ഷ്യ സുരക്ഷാ നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് നിലവിലുണ്ടായിരുന്ന റേഷൻ കാർഡുകൾ ഏതൊക്കെയാണ്? നമ്മൾ ഭക്ഷ്യ സുരക്ഷാ നിയമം നമുക്ക് ഡീറ്റെയിൽഡ് പഠിക്കാനുണ്ട്, അപ്പൊ അതിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ ഇത്ര ഓർത്തിരിക്കാം, നമ്മൾ ഈ ഭക്ഷ്യ സുരക്ഷാ നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് കുറച്ച് റേഷൻ കാർഡുകൾ നിലവിലുണ്ടായിരുന്നു. ഇപ്പൊ ഉള്ള റേഷൻ കാർഡുകളെക്കാളും വേറെ ടൈപ്പ് റേഷൻ കാർഡുകൾ ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്നു. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്, ഒന്ന് AAY, BPL, APL, SS, APL Normal. ഈ പേരുകൾ ഓർത്തിരിക്കുക, ഒന്ന് AAY, BPL, APL, SS, APL Normal. ഇത്രയും പറഞ്ഞിരിക്കുന്നത് ഈ നാല് റേഷൻ കാർഡുകൾ എപ്പോൾ ഉണ്ടായിരുന്നാണ്? ഭക്ഷ്യ സുരക്ഷാ നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് നിലവിലുണ്ടായിരുന്ന റേഷൻ കാർഡുകളാണ് ഈ നാലെണ്ണം, AAY, BPL, APL, SS, APL Normal. ഇനി ഭക്ഷ്യ സുരക്ഷാ നിയമം നിലവിൽ വന്ന റേഷൻ കാർഡുകൾ ഏതൊക്കെയാണ്? ഭക്ഷ്യ സുരക്ഷാ നിയമം വന്നതോടെ നിലവിൽ വന്ന റേഷൻ കാർഡുകൾ ഏതൊക്കെയാണ്? ഒന്ന് AAY, മഞ്ഞ കാർഡ്, പിന്നെ മുൻഗണന പ്രയോറിറ്റി പിങ്ക് കാർഡ് PHH, പിന്നെ പൊതുവിഭാഗം സബ്സിഡി നീലക്കാർഡ് അല്ലെങ്കിൽ NPS, പൊതുവിഭാഗം വെള്ളക്കാർഡ് NPNS. ഇങ്ങനത്തെ നാല് ടൈപ്പാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് AAY, മഞ്ഞ കാർഡ്, പിന്നെ മുൻഗണന പ്രയോറിറ്റി പിങ്ക് കാർഡ് PHH, പിന്നെ ഒന്ന് പൊതുവിഭാഗം സബ്സിഡി നീലക്കാർഡ് NPS, പൊതുവിഭാഗം വെള്ളക്കാർഡ്
NPNS. ഇങ്ങനത്തെ നാല് ടൈപ്പ് കാർഡുകളാണ് ഇപ്പോൾ ഉള്ളത്. ഭക്ഷ്യ സുരക്ഷാ നിയമം നിലവിൽ വന്നതോടെ നിലവിൽ വന്ന റേഷൻ കാർഡുകളാണ് നമ്മൾ ഈ പറഞ്ഞ നാലെണ്ണം. ഇനി റേഷനിങ് സംവിധാനത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രായപൂർത്തിയായ കുടുംബാംഗം അഡൾട്ട് എന്ന് വെച്ചാൽ എത്ര എന്താണ്? 12 വയസ്സ് പൂർത്തിയാക്കിയ വ്യക്തിയെയാണ് നമ്മൾ റേഷനിങ് സംവിധാനത്തിൽ പ്രായപൂർത്തിയായ കുടുംബാംഗം അഥവാ അഡൾട്ട് എന്ന് പറയുന്നത്. ഇനി കുട്ടി അല്ലെങ്കിൽ ചൈൽഡ് എന്നാൽ നമുക്ക് റേഷൻ കാർഡിൽ കാണാവുന്നതാണ് അഡൾട്ട് ചൈൽഡ് എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നത് അല്ലേ. അപ്പൊ കുട്ടി എന്നാൽ 2 വയസ്സ് കഴിഞ്ഞതും 12 വയസ്സ് പൂർത്തിയാകാത്തതുമായ വ്യക്തിയാണ് റേഷൻ കാർഡിൽ കുട്ടി എന്ന് പറയുമ്പോൾ റേഷനിങ് സംവിധാനത്തിൽ കുട്ടി എന്ന് പറഞ്ഞാൽ ഏതാണ്? 2 വയസ്സ് കഴിഞ്ഞതും 12 വയസ്സ് പൂർത്തിയാകാത്തതുമായ വ്യക്തിയാണ് ചൈൽഡ്. ശിശു ഇൻഫൻറ്റ് എന്നാൽ 2 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഇൻഫൻറ്റ്. അപ്പോൾ റേഷനിങ് സംവിധാനത്തിൽ പ്രായപൂർത്തിയായ കുടുംബാംഗം എന്ന് പറയുമ്പോൾ 18 വയസ്സ് പൂർത്തിയാക്കിയ വ്യക്തിയല്ല, 12 വയസ്സ് പൂർത്തിയാക്കിയ വ്യക്തിയാണ് റേഷനിങ് സംവിധാനത്തിൽ പ്രായപൂർത്തിയായ കുടുംബാംഗം. കുട്ടി എന്നാൽ 2 വയസ്സ് കഴിഞ്ഞതും 12 വയസ്സ് പൂർത്തിയാക്കാത്തതുമായ വ്യക്തിയാണ്. ശിശു എന്നാൽ 2 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. അപ്പൊ ഇതാണ് റേഷനിങ് സംവിധാനത്തിൽ. ഓക്കെ അല്ലേ? അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. ഇനി നമുക്ക് ഒരു രണ്ട് ടോപ്പിക്കും കൂടെ ഇവിടെ പഠിക്കാനുണ്ട്. ഒന്ന് അന്ത്യോദയ അന്നയോജന എന്ന് പറഞ്ഞൊരു ടോപ്പിക് ഉണ്ട്. പിന്നെ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു ടോപ്പിക് ഉണ്ട്. അപ്പൊ ഇതും അത്രയും കൂടി കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് തീരുന്നത്. ഏത്? നമ്മുടെ ഈ ഒരു ടോപ്പിക്, ഈ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റവും ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റും പൊതുവിതരണ സംവിധാനം പൊതുവിതരണ വകുപ്പ് എന്നുള്ള ടോപ്പിക് തീരുന്നത് ആ ഒരു രണ്ട് ചെറിയ ടോപ്പിക് കൂടെ കഴിയുമ്പോഴാണ് തീരുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഞാൻ മാക്സിമം സ്പെഷ്യൽ ടോപ്പിക്സ് എല്ലാം തന്നെ എടുത്ത് തീർക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. പക്ഷേ എക്സാം വളരെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കൂടെ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ഇതുവരെ നടന്ന LDC ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. കാരണം അതെല്ലാം തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ സിലബസിൽ വരുന്നതാണ്. അപ്പോൾ ഒരു 2-3 മെയിൻ ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്സും കൂടെ എടുത്തിട്ട് നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കൂടെ ഡിസ്കസ് ചെയ്യാം. എന്നാൽ മാത്രമേ നമുക്ക് ഗുണം ഉണ്ടാവുള്ളൂ. നമുക്ക് ലാസ്റ്റ് ദിവസങ്ങളാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കുറേയധികം ക്വസ്റ്റ്യൻസും കൂടെ പഠിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും കൂടെയാണ് ക്ലാസ് പ്ലാൻ ചെയ്യുന്നത്. മാക്സിമം പറ്റുന്നത്ര സ്പെഷ്യൽ ടോപ്പിക്സ് എടുക്കാം. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ എത്രയും വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ പ്രീവിയസ് ആയിട്ടുള്ള LDC ഇതുവരെ നടന്ന LDC എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമുക്കൊന്ന് എല്ലാം ഡിസ്കസ് ചെയ്ത് പോകാം. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും പല ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെയും കൂടെ ചെയ്യാം വരും ക്ലാസ്സുകളിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ നിങ്ങൾ ചാനൽ സജസ്റ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അപ്പോൾ ശരി, താങ്ക് യു.